Good morning, my dear students. Welcome back to our EVS class. How are you all? Hope you all are fine. Today we are going to learn about our second lesson. Its name, Institutions 4-Hour Service. What's the name of our second lesson or what's the title? Institutions 4-Hour Service. My dear students, it is very easy to study because it's a repetition of first lesson. Then tell me, what we learned in the first lesson? Yes, very good. We learned about different types of institutions. What is different types of institutions? Some of them are for worshipping God and some others are for service. What is? Some of them are for worshipping God and some others are for our service, isn't it? Yes. ഇന്നത്തെ നമ്മുടെ second lessonയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് institutions for our service. ഇതാണ് നമ്മുടെ second lessonന്റെ title. നമ്മൾ first lessonയിൽ പഠിച്ചതാണ് അല്ലേ? പലതരം institutionsനെ കുറിച്ച് പഠിച്ചു. അതിൽ first ഒരു section ഏതാണ്? Worshipping God. നമുക്ക് ആരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ള institutions. ഏതൊക്കെയാണത്? Yes, temples, mosques and church, isn't it? Yes. പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? Institutions for our service. Which are they? All of you tell me. Which are the institutions of service? Yes. Schools, hospitals, police station, post office, market, very good, etc. Isn't it? Very good. Once again, school, hospital, post office, police station and market. Here, today we are going to learn about hospital, police station, post office and market. നമ്മുടെ second chapter ല് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ institutions for our service എന്ന സെക്ഷനിലുള്ള hospital, police station, post office and market. We are going to learn some more facts about hospital, police station, post office and market. Are you ready? Then let us find out how they serve us. എങ്ങനെയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നമുക്ക് സെർവ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിലുള്ള സേവനങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നമുക്ക് പഠിക്കാം. Then tell me, why do you go to a hospital? എന്തിനാണ് നിങ്ങൾ ഒരു ഹോസ്പിറ്റൽ, നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? Yes, we go to hospital to cure our illness. For what? We go to a hospital for curing our illness. Isn't it? Yes. Then, in a hospital, a doctor or nurse. In a hospital, doctors and nurses help us to cure our illness. Once again, in a hospital, doctors and nurses help us to cure our illness. Hospital, നമ്മുടെ അസുഖങ്ങളൊക്കെ ഭേദമാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ആരൊക്കെയാണ്? ഡോക്ടേഴ്സും നേഴ്സസും അല്ലേ? ഡോക്ടർമാരും നേഴ്സുമാരുമാണ് നമ്മളെ നമ്മുടെ അസുഖങ്ങളൊക്കെ ഭേദമാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. എങ്ങനെ? ഫേഴ്സ്റ്റ്ലി, ഡോക്ടർ എക്സാമിൻ ദി പേഷ്യൻസ് ആൻഡ് പ്രിസ്ക്രൈബ് മെഡിസിൻസ്. വാട്ട് ഈസ്? Doctor examine the patients and prescribe medicines. ആദ്യം ഡോക്ടർ എന്ത് ചെയ്യും? Examine, നമ്മളെ രോഗിയെ പരിശോധിക്കും അല്ലേ? എന്നിട്ടോ? And prescribe medicines. എന്താണ് രോഗം, ആ രോഗത്തിന് എന്ത് മരുന്നാണ് കഴിക്കേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞു തരും അല്ലേ? They usually use stethoscope to examine the patient. Yes. Then, what do the nurses in a hospital do? ഒരു നേഴ്സ് എന്തൊക്കെയാണ് ഒരു ഹോസ്പിറ്റൽ ചെയ്യുന്നത്? I will tell. The nurses nurse the patients. They give them medicines and take care of them. Nurses nurse the patients and give them medicines and take care of them. Nurse ചെയ്യും. എന്താണ് nurse?
പരിശീലിക്കുക അല്ലേ. രോഗികളെ നല്ല രീതിയിൽ പരിശീലിക്കും, അവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ അവർക്ക് ആവശ്യമുള്ള സമയത്ത് കൊടുത്ത് നല്ല രീതിയിൽ രോഗികളെ പരിശീലിക്കുക എന്നതാണ് ഒരു നേഴ്സിൻ്റെ കർത്തവ്യം അല്ലേ. അങ്ങനെയാണ് ഒരു നേഴ്സ് നമ്മളെ സെർവ് ചെയ്യുന്നത് അല്ലേ. ദ നേഴ്സസ് നേഴ്സ് ദി പേഷ്യൻസ്, ദ ഗിവ് ദ മെഡിസിൻസ് ആൻഡ് ടേക്ക് കെയർ ഓഫ് ദ ഓക്കെ. ദെൻ ഐ ഹാവ് എ ഡൗട്ട്, ഹൗ ക്യാൻ യു റെക്കഗ്നൈസ് എ ഡോക്ടർ ആൻഡ് നേഴ്സ്? എങ്ങനെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ ഏതാണ് ഡോക്ടർ ഏതാണ് നേഴ്സ് എന്ന് മനസ്സിലാക്കുക? എല്ലാവരും വൈറ്റ് ഡ്രസ്സാവും യൂസ് ചെയ്തിട്ടുണ്ടാവുക അല്ലേ, ഒരേപോലെ. അപ്പം നമ്മൾ എങ്ങനെയാണ് റെക്കഗ്നൈസ് ചെയ്യുന്നത് ഒരു ഡോക്ടർ ഏതാണ് നേഴ്സ് ഏതാണെന്ന്? യെസ്, എ ഡോക്ടർ വിയേഴ്സ് വൈറ്റ് ഓവർ കോട്ട്. എ ഡോക്ടർ വിയേഴ്സ് വൈറ്റ് ഓവർ കോട്ട്. But a nurse has a white uniform and a cap. A nurse has a white uniform and a cap. Doctor എങ്ങനെയായിരിക്കും? Wears white overcoat. ഡോക്ടർമാര് ഒരു വൈറ്റ് ഓവർ കോട്ട് യൂസ് ചെയ്ത് ധരിക്കും അല്ലേ. പിന്നെയോ, അവരുടെ കയ്യിൽ എപ്പോഴും ഒരു സ്റ്റെതസ്കോപ്പ് ഉണ്ടാവും, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. നേഴ്സുമാരോ, അവർക്ക് ഒരു വൈറ്റ് യൂണിഫോം ആയിരിക്കും, എല്ലാവർക്കും ഒരേപോലെ യൂണിഫോം, വൈറ്റ് യൂണിഫോം, ഒപ്പം തലയിലൊരു ക്യാപ്പും ഉണ്ടാവും അല്ലേ. സോ മൈ ഡിയർ സ്റ്റുഡൻറ്, ഐ റിപ്പീറ്റ് വൺസ് അഗെയിൻ, ആൾ ഓഫ് യു പ്ലീസ് ലിസൺ. ദർ ആർ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ടുഡേ വി ആർ ലേൺ അബൌട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഫോർ അവർ സർവീസ്. അതിൽ ഫസ്റ്റ് ഹോസ്പിറ്റൽ. We go to hospital for curing our illness. In a hospital, doctors and nurses help us to cure our illness. Firstly, a doctor examines the patients and prescribes medicines to them. Doctors usually use stethoscope to examine the patients. Then nurse. The nurses nurse the patient and give them medicines and take care of them. Then how can we recognize a doctor and nurse? A doctor wears white overcoat and a nurse has a white uniform and a cap. Le nammal asugam varumbol asugam chikilsichu bhedamaakkan hospitalil pogunu. ഡോക്ടേഴ്സും നേഴ്സുമാരുമാണ് നമ്മളെ അസുഖം ഭേദമാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതിലാദ്യം ഡോക്ടർ നമ്മളെ എക്സാമിൻ ചെയ്യുന്നു, പരിശോധിക്കുന്നു, എന്നിട്ട് നമ്മുടെ അസുഖത്തിനാവശ്യമായിട്ടുള്ള മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തു തരുന്നു. അദ്ദേഹം എങ്ങനെയാണ് നമ്മളെ എക്സാമിൻ ചെയ്യുന്നത്? സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ചിട്ട് അല്ലേ. സ്റ്റെതസ്കോപ്പിൻ്റെ സ്പെല്ലിങ്ങും നമ്മൾ പഠിച്ചു. എന്താണ് STETHOSCOPE? Stethoscope. Then nurses. Nurses, നേഴ്സുമാരെ നമ്മളെ പരിശീലിക്കുന്നു. എങ്ങനെ? നമുക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നുകൾ നമുക്ക് കറക്റ്റ് സമയത്ത് തന്ന് നമ്മളെ നല്ല രീതിയിൽ പരിശീലിക്കുന്നു. ദെൻ വൈറ്റ് ഓവർ കോട്ട് ധരിച്ചിട്ടുള്ള ആളാണ് ആര്? ഡോക്ടേഴ്സ്. ദെൻ വൈറ്റ് യൂണിഫോം ആൻഡ് എ ക്യാപ്. വൈറ്റ് യൂണിഫോമും ക്യാപ്പും കൂടെ ധരിച്ചിട്ടുള്ളത് ആരാണ്? നേഴ്സുമാർ അല്ലേ. അങ്ങനെ നമുക്കവരെ റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കും. ദെൻ നെക്സ്റ്റ്, നൗ മൈ ഡിയർ സ്റ്റുഡൻസ്, ആൾ ഓഫ് യു പ്ലീസ് ടേക്ക് യുവർ വർക്ക് ബുക്ക്, EVS വർക്ക് ബുക്ക്, page number 6. ആൾ ഓഫ് യു പ്ലീസ് ലിസൺ. എന്താണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്? This is Nevin. Let's hear what he has to say about his family. ഇവിടെ ഇതാരാണ്? നെവിൻ. നെവിൻ, നെവിൻ്റെ ഫാമിലിയെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. എന്താണ്? നോക്കി നോക്കൂ. This is my father. His name is Babu. He is a driver. നെവിൻ പറയുകയാണ്, This is my father. ഇത് എൻ്റെ ഫാദറാണ്. His name is Babu. ഫാദറിൻ്റെ പേരെന്താണ്? ബാബു. ദെൻ ഹി ഈസ് എ ഡ്രൈവർ. എന്താണ് ഫാദറിൻ്റെ ജോലി? ഡ്രൈവർ. ദെൻ ദിസ് ഈസ് മൈ മദർ. ഹെർ നെയിം ഈസ് ഇന്ദു.
ഷീ ഈസ് എ ടീച്ചർ ഇത് എൻ്റെ മദറാണ് ഹെർ നെയിം ഈസ് ഇന്ദു മദറിൻ്റെ പേര് ഇന്ദു ഷീ ഈസ് എ ടീച്ചർ അമ്മ ആരാണ് ഒരു ടീച്ചറാണ് പിന്നെ ദിസ് ഈസ് മൈ സിസ്റ്റർ ഇത് എൻ്റെ സിസ്റ്ററാണ് ഷീ ഈസ് നീതു സിസ്റ്ററിൻ്റെ പേരെന്താ നീതു ഷീ ഈസ് ഇൻ ക്ലാസ് ടു സിസ്റ്റർ എത്രയിലാണ് പഠിക്കുന്നത് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ അല്ലേ ദെൻ റൈറ്റ് എബൌട്ട് യുവർ ഫാമിലി ഇനി നമ്മളോട് അതായത് നിങ്ങളോട് നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച് ഇവിടെ എഴുതാൻ പറയുന്നു ഫസ്റ്റ് മൈ ഫാദർ ഈസ് അപ്പോൾ ഇവിടെ ഫാദറിൻ്റെ പേര് എഴുതുക ഇവിടെ ഏതാ ദിസ് ഈസ് മൈ ഫാദർ ഹിസ് നെയിം ഈസ് ബാബു ഹി ഈസ് ഡ്രൈവർ അതേപോലെ മൈ ഫാദർ ഈസ് ഫാദറിൻ്റെ നെയിം എഴുതുക ദെൻ എന്താണ് ഫാദറിൻ്റെ ജോലി വെച്ചാൽ അതെഴുതുക ദെൻ മൈ മദർ ഈസ് മദറിൻ്റെ പേര് ദെൻ മദർ വർക്ക് ചെയ്യുന്നത് എന്താണ് എന്ന് എഴുതുക വർക്ക് ചെയ്യാതെ വീട്ടിലിരിക്കുന്ന അമ്മയാണെങ്കിൽ ഹൗസ് വൈഫ് അല്ലേ ദെൻ മൈ ബ്രദർ ആൻഡ് സിസ്റ്റർ ബ്രദർ ഓർ സിസ്റ്റർ നമുക്ക് ബ്രദർ ഉണ്ടെങ്കിൽ സിസ്റ്റർ ഉണ്ടെങ്കിൽ അവരുടെ പേരെഴുതുക അവർ എത്രയിലാണ് പഠിക്കുന്നത് അതല്ലെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത് എന്ന് ഓക്കെ ദെൻ മൈ ഗ്രാൻഡ് ഫാദർ ഈസ് ദെൻ മൈ ഗ്രാൻഡ് മദർ ഈസ് അപ്പോൾ നമ്മുടെ വർക്ക് ബുക്കിൽ ഫസ്റ്റ് വർക്ക് ഷീറ്റ് ഫാമിലിയെ കുറിച്ചിട്ടുള്ളതാണ് നെവിൻ നെവിൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്തിയതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ ഇവിടെ ഫാമിലിയെക്കുറിച്ച് എഴുതുക ഓക്കെ അതാണ് നമ്മുടെ ഫസ്റ്റ് വർക്ക് ഷീറ്റ് ദെൻ ഒന്നുകൂടെ വർക്ക് ഷീറ്റ് ടു ഇറ്റ്സ് വെരി സിമ്പിൾ ലെറ്റ്സ് നെയിം ദീസ് ഇതിൻ്റെയൊക്കെ പേരെന്താണ് എന്ന് പറയാനാണ് പേരിവിടെ എഴുതുക ഓക്കെ ഏതാണ് ഫസ്റ്റ് ആൽമിറ സോ വി റൈറ്റ് ഹിയർ ആൽമിറ ദെൻ മിറർ സോ വി റൈറ്റ് ഹിയർ മിറർ ദെൻ കോട്ട് ഓർ ബെഡ് ഇവിടെ ബെഡും കൂടെ കാണാനുണ്ട് അല്ലേ നമുക്ക് അപ്പോൾ സോ വി റൈറ്റ് ഹിയർ ബെഡ് ഓർ കോട്ട് അല്ലേ ഏതും എഴുതാം ദെൻ ചെയർ സോ വി റൈറ്റ് ഹിയർ ചെയർ ദെൻ ടേബിൾ സോ വി റൈറ്റ് ഹിയർ ടേബിൾ ഓക്കെ ഇറ്റ്സ് വെരി സിമ്പിൾ ഓരോന്ന് ഇപ്പുറത്ത് ഈ വശത്ത് കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട് അതിൻ്റെ പേരെന്താണ് എന്ന് നമ്മൾ ഇവിടെ എഴുതി ചേർക്കേ കൊണ്ടുള്ളൂ ഓക്കെ അപ്പോൾ നമ്മുടെ രണ്ട് വർക്ക് ഷീറ്റ് നമ്മൾ ഇന്ന് ചെയ്യുന്നുണ്ട് ഓക്കെ അവർ ടുഡേയ്സ് ആക്ടിവിറ്റീസ് റൈറ്റ് ഡൗൺ ദീസ് ഇൻ യുവർ നോട്ട് ബുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വൈ ഡു യു ഗോ ടു ഹോസ്പിറ്റൽസ് ആൻസർ വി ഗോ ടു ഹോസ്പിറ്റൽസ് ഫോർ ക്യൂറിംഗ് അവർ ഇൽനെസ് സെക്കൻഡ് ക്വസ്റ്റ്യൻ വാട്ട് ഡു ദ ഡോക്ടേഴ്സ് ഡു ഇൻ എ ഹോസ്പിറ്റൽ ആൻസർ ദ ഡോക്ടേഴ്സ് എക്സാമിൻ ദി പേഷ്യൻസ് ആൻഡ് പ്രിസ്ക്രൈബ് മെഡിസിൻസ് തേർഡ് ക്വസ്റ്റ്യൻ ഡോക്ടേഴ്സ് യൂസ് ഡാഷ് ടു എക്സാമിൻ ദി പേഷ്യൻസ് ആൻസർ സ്റ്റെതസ്കോപ്പ് ഫോർത്ത് ക്വസ്റ്റ്യൻ വാട്ട് ഡു ദ നേഴ്സസ് ഡു ഇൻ എ ഹോസ്പിറ്റൽ ആൻസർ ദ നേഴ്സസ് നേഴ്സ് ദി പേഷ്യൻസ് ദേ ഗീവ് ദം മെഡിസിൻസ് ആൻഡ് ടേക്ക് കെയർ ഓഫ് ദം ആൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഹൗ ക്യാൻ യു റെക്കഗ്നൈസ് എ ഡോക്ടർ ആൻഡ് എ നേഴ്സ് ആൻസർ എ ഡോക്ടർ വിയേഴ്സ് എ വൈറ്റ് ഓവർ കോട്ട് ആൻഡ് എ നേഴ്സ് ഹാസ് എ വൈറ്റ് യൂണിഫോം ആൻഡ് എ ക്യാപ് Now, my dear students, I hope all of you have seen your activities and in your, of course, in your worksheet activities. Isn't it? Yes. Now, all of you, please do your activities very well and send to me. Okay? And I hope everyone understood our today's class very well. Isn't it? Yes, very good. Now, we go to wind up our today's class and we will meet again on next EVS class. Okay? Till that time, please stay at home and stay safely. Okay? Then, bye-bye. Have a nice day.